ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമസ്കാരം, എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇനി മഴക്കാലമാണ് വരുന്നത്. അതിനോടനുബന്ധിച്ച് പല അസുഖങ്ങളും, അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചുമയും കഫക്കെട്ടൊക്കെ. ഈ ചുമയും കഫക്കെട്ടൊക്കെ നിശേഷം മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു ആയുർവേദ ഒറ്റമൂലിയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ഈ ഔഷധമുണ്ടാക്കാൻ ആവശ്യമായ വസ്തുക്കളെ നമുക്കൊന്ന് പരിചയപ്പെടാം. കുരുമുളക്, അത് 9 എണ്ണം നന്നായിട്ട് പൊടിക്കുക. ചുക്ക് 1 കഷ്ണം, അതും പൊടിച്ച് എടുക്കുക. അതുപോലെ നല്ല ജീരകം 1 ടീസ്പൂണ്, അതും പൊടിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ പൊടിച്ചത് 1 ടീസ്പൂണല്ല, ഓരോ ജീരകമാണല്ലോ ഓരോ ടീസ്പൂൺ എടുത്ത് അതാണ് പൊടിക്കേണ്ടത്, അല്ലെങ്കിൽ അളവിൽ വ്യത്യാസം വരും. ഈ നല്ല ജീരകം ഉപയോഗിക്കുന്ന മറ്റൊരു രീതി കൂടിയുണ്ട്. നല്ല ചുമയൊക്കെ ഉള്ള സമയത്ത്, പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ കുട്ടികൾക്ക് അധിക ചുമയുള്ള സമയത്ത് അല്പം നല്ല ജീരകം വായിലിട്ട് ചവച്ച് ഇറക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ചുമ നിൽക്കുന്നതാണ്. അടുത്തത് മല്ലി, അത് 1 ടീസ്പൂൺ എടുത്ത് പൊടിക്കുക. അതുപോലെ തന്നെ വെറ്റില, നല്ല തളിര് വെറ്റില 5 എണ്ണം ഒന്ന് കല്ലിൽ വെച്ച് അരയ്ക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയോ ചെയ്യുക. ഇത്രയും വസ്തുക്കൾ ഒരു 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അതിൽ 1-2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താൽ ഏറ്റവും ഉത്തമമായിരിക്കും. അതിനുശേഷം ഈ 2 ഗ്ലാസ് വെള്ളം വറ്റിച്ച് 1 ഗ്ലാസ് ആക്കുക. നല്ല ചുമയും കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് ദിവസവും 2-3 നേരം ഇങ്ങനെ ഉപയോഗിക്കുന്നത് എത്ര ശക്തമായ ചുമയും കഫക്കെട്ടും ശേഷം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.